ഹായ് ഫ്രണ്ട്സ്, എല്ലായിടത്തും മഴയൊക്കെ തുടങ്ങിയല്ലേ. നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് മഴക്കാലത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. പനി, ചുമ, ജലദോഷം പോലെയുള്ള എന്തെങ്കിലും സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ആദ്യം ചെയ്യേണ്ടത് ചുക്ക് കാപ്പി ഉണ്ടാക്കലല്ല, നല്ലൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക എന്നതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന നല്ലൊരു ഹോം റെമഡിയാണ് നല്ല ആയുർവേദിക് ആയിട്ടുള്ള ചുക്ക് കാപ്പി. സോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഫ്യൂഷൻ വണ്ടേഴ്സ്. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ചുക്ക് കാപ്പിയാണ്. അപ്പോൾ ദാ ചുക്ക് കാപ്പിക്ക് വേണ്ട ഇലകളും സ്പൈസസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇലകളിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് പനിക്കൂർക്ക ഇല, തുളസി ഇല, അതുപോലെ പേരയുടെ തളിരില. നന്നായിട്ട് മൂത്ത പേരയില അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. അത് ഓരോരുത്തരുടെ അളവനുസരിച്ച് എടുക്കാം കേട്ടോ. അതുപോലെ നമുക്ക് കുറച്ച് കുരുമുളകും കൂടെ വേണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ശർക്കര, അതുപോലെ ഒരു വലിയ കഷ്ണം ചുക്ക്. ശർക്കരയ്ക്ക് പകരം ചക്കരയായാലും യൂസ് ചെയ്യാം, പഞ്ചസാര യൂസ് ചെയ്യരുത് കേട്ടോ. ഈ സീസണിൽ നമ്മുടെ മേഘങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയാലേ. ഓരോ സമയത്തും ഓരോ രീതിയിലായിരിക്കും മേഘങ്ങൾ. അപ്പം നമുക്ക് ചുക്ക് കാപ്പിക്ക് വേണ്ട വെള്ളം ചൂടാക്കാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 കപ്പ് ചുക്ക് കാപ്പിക്ക് വേണ്ടിയിട്ട് 3.5 കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ചുക്ക് പൊടിച്ചെടുക്കാം. ചുക്ക് കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം ചുക്കിൻ്റെ ആ ഒരു എരിവൊക്കെ നമ്മുടെ തൊണ്ടവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കുരുമുളകും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് പൊടിച്ചിട്ട് നമുക്ക് കാപ്പിക്ക് വേണ്ട വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചുക്കും കുരുമുളകൊക്കെ നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മഴക്കാലത്ത് നമ്മൾ ഒരു ചുക്ക് കാപ്പിയെങ്കിലും കുടിച്ചിരിക്കണം. മഴക്കാലത്ത് ഇങ്ങനെ ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കുക എന്നൊക്കെ പറയുന്നത് പഴയ ആളുകളുടെ ഒരു രീതിയാണ്. അതൊക്കെ തന്നെയാണ് അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യവും. ഇനി നമ്മൾ വെള്ളത്തിലേക്ക് ചുക്കും കുരുമുളകും കൂടെ പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. വെള്ളം തിളച്ചിട്ടില്ല, കാരണം നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. തിളക്കരുത്. അതിന് മുമ്പേ നമ്മളെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ടാണ് തിളപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ശർക്കര ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്യാതെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, അലിഞ്ഞോളൂ അത്. അപ്പോൾ ഞാൻ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ശർക്കരയ്ക്ക് പകരം ചക്കര യൂസ് ചെയ്യുന്നതും നല്ലതാണ്. പക്ഷേ പഞ്ചസാര നമ്മൾ പൊതുവേ ഇങ്ങനെ ആയുർവേദിക് ആയിട്ടുള്ള കാര്യങ്ങളിലൊന്നും യൂസ് ചെയ്യാറില്ല. അത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാര നമ്മൾ അവോയ്ഡ് ചെയ്യുക. ശർക്കരയോ ചക്കരയോ നമുക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് തുളസി ഇലയും പനിക്കൂർക്ക ഇലയും പേരയിലയും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു പനിക്കൂർക്ക ഇല എടുത്തിട്ടുള്ളൂ, കാരണം പനിക്കൂർക്ക ഇല അധികം ആകുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് മുമ്പിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് ഞാൻ ഒരു പനിക്കൂർക്ക ഇല ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് കൊച്ചി വൈറ്റ്ലയിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. എൻ്റെ ആൻറ്റിയും ഫാമിലിയും അവിടെ സെറ്റിൽഡ് ആണ്. അപ്പോൾ ആൻറ്റിയുടെ ഒരു ഹോബിയാണ് ഇങ്ങനെ മഴയുടെയും അതുപോലെ മേഘങ്ങളുടെയൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചുക്ക് കാപ്പിയിൽ ഇലകളൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്പോൾ തന്നെ നമുക്കിത് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ടാണ് വേകേണ്ടത്. ഇതിൽ ആവി കംപ്ലീറ്റ് പുറത്തേക്ക് പോകരുത്. സോ അത് നമ്മളിങ്ങനെ മൂടി വെച്ചാണ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ തിളച്ച ആവി പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് മൂടി വയ്ക്കാം. ഇനി ഇത് തിളയ്ക്കാൻ തുടങ്ങിയാലും കുറച്ച് നേരം കൂടി അതവിടെ ഇരുന്നോട്ടെ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഇലകളിലേക്ക് സത്ത് നന്നായിട്ട് നമ്മളെ ആ കാപ്പിയുടെ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് നേരം അവിടെ ഇരുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ വെള്ളം വെച്ചപ്പോൾ തന്നെ ആണെങ്കിലും നമ്മൾ 3 കപ്പ് കാപ്പിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു 3.5 കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ അധികം അങ്ങോട്ട് വറ്റിപ്പോകുമെന്ന് പേടിക്കേണ്ട. കുറച്ച് നേരം ഇരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ ടൈമിൽ നമുക്കിതിലേക്ക് കാപ്പിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് കാപ്പിപ്പൊടി ഇട്ട് കഴിഞ്ഞ് നമ്മൾ അധികം നേരം വെക്കുന്നില്ല. കാപ്പിപ്പൊടി ഇട്ടപ്പോൾ തന്നെ നമ്മൾ ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. കാപ്പിപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ കാപ്പി മൂടി വെക്കുക. കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വെക്കുക. അതിനുശേഷം നമുക്കിത് ചൂടോടെ തന്നെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ആഡ് ചെയ്തേക്കുന്ന എല്ലാത്തിൻ്റെയും സത്ത് ആ കാപ്പിയിലേക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നല്ല ആയുർവേദിക് ആയിട്ടുള്ള കാപ്പിയാണ് ഇപ്പോൾ റെഡി ആയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ല ചൂടോടെ തന്നെ കുടിക്കാം. ചെറിയ എരിവും മധുരവും ഒക്കെയുള്ള നല്ല സ്വാദുള്ള ആയുർവേദിക് കാപ്പിയാട്ടോ ഇത്. ചുക്ക് കാപ്പി കുടിക്കാനായിട്ട് പനിയും ജലദോഷം ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നല്ല മഴയുള്ള സമയത്ത് നല്ല ചൂടുള്ള ഒരു ചുക്ക് കാപ്പി ആയിട്ട് ഇത് മഴ ആസ്വദിക്കുന്ന ഫീൽ ഒന്ന് വേറെ തന്നെയാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ പ്രകൃതിയിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ദൃശ്യങ്ങളാണ്. ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും ഇതൊക്കെ ആസ്വദിക്കാൻ മറന്നു പോകുന്നവരാണ് അല്ലേ. ഇങ്ങനെയുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണുമ്പോഴാണ് നമ്മൾ അതൊക്കെ ഓർക്കുന്നത് പോലും.
ഇപ്പം മെർലിൻ ആൻറ്റിയും അതുപോലെ മെർലിൻ ആൻറ്റിയുടെ ഡോട്ടറിനിലോ ക്രിസ്ലിനും ഒക്കെ ചെയ്യുന്നത് പോലെ നമുക്കും പ്രകൃതി ആസ്വദിക്കാം. ഫോട്ടോസൊക്കെ എടുക്കാം, ഫ്രണ്ട്സിനെയായിട്ടും ഫാമിലീസിനെയൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രകൃതിയുടെ പിക്ചേഴ്സ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ, പിക്ചേഴ്സോ അല്ലെങ്കിൽ വീഡിയോസോ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഷെയർ ചെയ്യുവാണെങ്കിൽ ഇനിയുള്ള നമ്മളുടെ വീഡിയോസിൽ നമുക്കതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മഴക്കാലം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ സജഷൻസും ഒപ്പീനിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇനി നാളെ കാണാം കേട്ടോ. ബൈ.